മമ്മൂട്ടി നായകനായ ബോംബെ മാർച്ച് 12 എന്ന ചിത്രത്തിലൂടെയാണ് ജ്യോതി കൃഷ്ണ മലയാള സിനിമയിൽ എത്തുന്നത്. ചിത്രത്തിൽ ഉണ്ണിമുകുന്ദന്റെ പേരായിട്ടാണ് ജ്യോതി അഭിനയ അരങ്ങേറ്റം കുറിച്ചത്. ഉണ്ണിമുകുന്ദന്റെയും ആദ്യ ചിത്രമാണ് ബോംബെ മാർച്ച് 12. ദുൽഖറിനൊപ്പം റൊമാൻസ് ചെയ്യുമ്പോൾ പേളി നാണിച്ചു, അപ്പോൾ ദുൽഖർ പറഞ്ഞത്. പക്ഷേ ഒറ്റ സീനിൽ പോലും ജ്യോതി കൃഷ്ണയ്ക്ക് മമ്മൂട്ടിയുമായി കോമ്പിനേഷൻ രംഗങ്ങൾ ഉണ്ടായിരുന്നില്ല. മമ്മൂട്ടി ഒന്ന് കാണണമെന്നും പരിചയപ്പെടണമെന്നും ആഗ്രഹിച്ചുവെങ്കിലും അത് നടന്നില്ല. ബോംബെ മാർച്ചിൽ അഭിനയിച്ചും കൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും പുഴയുടെ ഒരു വശത്തിരിക്കുന്ന സമയത്ത് അക്കരെ ഷൂട്ട് നടക്കുന്നത് കണ്ടു. അവിടെ മമ്മൂക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മമ്മൂക്കയെ കാണാൻ കഴിയുമെന്ന്. പക്ഷേ കഴിഞ്ഞില്ല. ബോംബെ മാർച്ച് കഴിഞ്ഞ് 2.5 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ മമ്മൂക്കയെ ആദ്യമായി കണ്ടത്. വിസ്മയം ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ വെച്ച്. കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന ചിത്രത്തിന്റെ ഡബ്ബിംഗിനായി വന്നതായിരുന്നു അന്ന് മമ്മൂക്ക. എന്നെ കണ്ടതും മമ്മൂക്ക പറഞ്ഞു, ഏയ് വലിയ കുട്ടിയായല്ലോ, അന്നൊരു ചെറിയ കുട്ടിയായിരുന്നു എന്ന്. ശരിക്കും മമ്മൂക്കയുടെ ആ വാക്കുകൾ കേട്ട് ഞാൻ ഞെട്ടി എന്ന് ജ്യോതി പറയുന്നു. ആദ്യ സിനിമയുടെ ലൊക്കേഷനിൽ ഒന്ന് കണ്ടിട്ട് പോലുമില്ല, എന്നിട്ടും കണ്ടതല്ല മമ്മൂക്ക എന്നെ തിരിച്ചറിഞ്ഞു. ഞാൻ എന്ന ചിത്രത്തിലാണ് ദുൽഖർ സൽമാനിനൊപ്പം അഭിനയിച്ചത്. മമ്മൂക്കയുടെ മകനാണെന്ന തലക്കണ്ണം ഒന്നും ദുൽഖറിനില്ല. സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ്. നമ്മളിൽ ഒരാൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ പോലും പുറത്ത് കാട്ടില്ല, ജ്യോതി കൃഷ്ണ പറഞ്ഞു.